ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാം മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാം നിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണെ നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അധ്യായം 9 രാജവിദ്യ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഇട്ടോളൂ കേട്ടോ. അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. അറ്റൻഡൻസ് ഇട്ടോള. എല്ലാവരും വീഡിയോ ഓൺ ചെയ്യുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹരേ കൃഷ്ണ. ഉഷാകുമാരി മാതാജി വീഡിയോ ഓൺ ചെയ്യാം. ലീന മാതാജി എവിടെയായിരുന്നു? കുറച്ച് ദിവസമായിട്ട് കണ്ടില്ലല്ലോ. ഞാൻ വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഉണ്ട് ആ, മാതാജി. മാതാജി ഓൺ ചെയ്യാറുണ്ട്. അതല്ല, ലീന മാതാജി കുറച്ച് ദിവസമായിട്ട് കണ്ടിട്ട് ഉണ്ടല്ലോ. ഞാനുണ്ടല്ലോ, എല്ലാ ദിവസവും ഉണ്ട്. കഴിഞ്ഞ ഒരു ഫ്രൈഡേ ഒരു ദിവസം ഞാൻ ജോയിൻ ചെയ്തത് കുറച്ച് ലേറ്റ് ആയി പോയി. അന്ന് എനിക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു വീട്ടില്. അപ്പോ എനിക്ക് വീഡിയോ ഓഫ് ചെയ്യേണ്ടി വന്നു. ഞാൻ പിന്നെ അത് യൂട്യൂബില് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 29ാമത്തെ ശ്ലോകത്തിലേക്കാണ് പോണത്. 29. 28 നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. 29. സമോഹം സർവഭൂതേഷു നമേദേശു സ്ഥിന പ്രിയ യേ ഭജന്തി തുമാം ഭക്ത്യ മയി തേതേഷു ചാപ്യഹം. 29 കാണാതെ പഠിക്കേണ്ട ഒരു ശ്ലോകമാണ്. സമോഹം സർവഭൂതേഷു നമേദേശു സ്ഥിന പ്രിയ. ഒരാളോടും എനിക്ക് ആരോടും അസൂയയില്ല. ഭഗവാൻ തന്നെ പറയണ, എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പക്ഷേ വെച്ചിട്ടുണ്ട്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എൻ്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ഇതാണ് പ്രധാനം. അവിടെ ഒരു പക്ഷേ വന്നു അല്ലെ. എന്താണ് ആദ്യം പറഞ്ഞത്? സമോഹം സർവഭൂതേഷു. എല്ലാം ഭഗവാന്റെ മക്കൾ തന്നെയാണ്. ഒരാളോടും പക്ഷപാതമില്ല എന്ന് ഭഗവാൻ പറഞ്ഞ് അതിനുശേഷം ഭഗവാൻ എന്താ പറഞ്ഞത്? ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് ഭക്തിയോടുകൂടി. ഇപ്പൊ ഒരു അച്ഛന് 4 മക്കളുണ്ടെങ്കിൽ 4 പേരോട് ഒരേപോലെ സ്നേഹമായിരിക്കും. അതേസമയം അച്ഛൻ പുറത്ത് പോയിട്ട് വല്ലതും കൊണ്ടുവരുമ്പോൾ മക്കൾക്ക് 4 പേർക്കും കൊടുത്ത് അതില് ഒരുവൻ ഒരു തുണ്ട് കൊണ്ടുവന്ന് അച്ഛൻ്റെ വായിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അച്ഛനാണ് കൊണ്ടുവന്നത്, പക്ഷെ അതിൽ നിന്ന് ഒരു കുറച്ചെടുത്തിട്ട് അച്ഛൻ്റെ വായിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ സ്നേഹത്തിനൊരു
പ്രത്യേകതയുണ്ട്. മറ്റവരൊക്കെ കിട്ടിയതും കൊണ്ട് അവൻ അതിൻ്റെ കാര്യത്തിന് പോയി. ഇത് ഒരു കുട്ടി പ്രത്യേകമായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ അച്ഛൻ വരുന്നതും കാത്തിരിക്കും, വരുമ്പോഴത്തേനും ദൂരെ നിന്ന് വിളിക്കും. അതേപോലെ അത് ആ സന്തോഷം കാണുമ്പോൾ ആ കുട്ടിയോട് ഒരു പ്രത്യേക സ്നേഹം അച്ഛനുണ്ടായിരിക്കും. അതുപോലെയാണ് ഇവിടെ എന്ത്, ഭഗവാന് ആരോട് അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണുള്ളത്. ഈ അച്ഛനാണെന്നുണ്ടെങ്കിൽ ലോകം മുഴുവൻ മക്കളാണ് അല്ലെ, എല്ലാ സർവപ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ മക്കളാണ്. അപ്പൊ പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത്, ആരാണോ ഭക്തിയോടുകൂടി എന്നെ സേവിക്കുന്നത്, അയാൾ എൻ്റെ സുഹൃത്തുമായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു, അവൻ എന്നിലാണ് അധിവസിക്കുന്നത്. അതാണ് ഇവിടെ ഭഗവാൻ പറയണത്. അതിന്റെ ഭാവാർത്ഥം ഒന്ന് നമുക്ക് നോക്കാം. എന്താണ് ഇവിടെ ചോദ്യത്തിന് ഇടുന്നുണ്ട്, കൃഷ്ണന് ഏവരിലും സമഭാവനയാണുള്ളതെങ്കിൽ അദ്ദേഹത്തിന് പ്രത്യേകം മമതയില്ലെങ്കിൽ തന്റെ അതീന്ദ്രിയ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരിൽ അദ്ദേഹം എന്തിന് സവിശേഷ താല്പര്യം കാട്ടുന്നു? പക്ഷെ ഇത് ഉദാരനും ധർമ്മിഷ്ഠനുമായാലും ശരി, സ്വന്തം മക്കളിൽ കൂടുതൽ താല്പര്യം പ്രദർശിപ്പിക്കാറുണ്ട്. ഇനി എങ്ങനെയുള്ളതായാലും സ്വന്തം മക്കളാണെങ്കിൽ അതൊരു പ്രത്യേകതയുണ്ട്. അതിൽ തന്നെ ഏറ്റവും സ്നേഹമുള്ള മക്കള് വേറെ ഉണ്ടായിരിക്കും അല്ലെ. താൻ ചൊരിയുന്ന മഴവെള്ളം ഭൂമിയിലോ കുന്നിൻ പുറത്തോ വെള്ളത്തിലോ ചെന്ന് വീഴുന്നത് ഓർക്കാറില്ല. എല്ലാവർക്കും തുല്യമായി മഴ കൊടുക്കുന്നു. പക്ഷെ അത് ജലസംഭരണികളിൽ വീഴുകയാണെങ്കിൽ അതവിടെ സംഭരിക്കപ്പെടും. കുന്നിൻപുറങ്ങളിലാണെങ്കിൽ അത് ഒഴുകിപ്പോകും. അഴുക്ക് വെള്ളത്തിലാണ് വീഴണമെന്നുണ്ടെങ്കിൽ അത് അഴുക്ക് വെള്ളമായി തീരും. ശുദ്ധജല സംഭരണിയിലാണ് മഴ വീഴണമെങ്കിൽ അത് ശുദ്ധജലമായിട്ട് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പൊ മഴയ്ക്ക് യാതൊരു പക്ഷപാതവും ഇല്ല, എവിടെ വേണമെങ്കിലും എല്ലായിടത്തും ഒരുപോലെ വീഴും. പക്ഷെ നമ്മൾക്ക് അത് ഉപയോഗിക്കാനായിട്ട് അത്രയും അതുപോലെ ബുദ്ധിമുട്ട്. അതുപോലെയാണ് ഇവിടെ ഭഗവാൻ എല്ലാവരോടും ഒരുപോലെയാണ്. പക്ഷേ മയി തേ, അവർ എന്നിൽ മയി തേദേശു ചാപ്യഹം, അവരെന്നിൽ അധിവസിക്കുന്നു എന്ന് പറയുന്നു. യഥാമാം പ്രപത്യന്റെ താം സദൈവ ഭജാമ്യഹം, സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ രക്ഷിക്കുന്നു. ഇപ്പൊ ഒരു പൊന്നോണ്ടുള്ള ഒരു മോതിരം ഉണ്ടാക്കി അതിന് മേലെ വൈരക്കല്ല് വെച്ചാൽ അതിന് കൂടുതൽ ശോഭ വരും. അതുപോലെ ഭഗവാനും ജീവാത്മാക്കളൊക്കെ സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ്. അതിന്റെ മുകളിൽ ഒരു വൈരക്കല്ല് വെച്ചതിന് തുല്യമാണ് ഭഗവാനും ജീവാത്മാവും. അത് എന്നെന്നും മിന്നിത്തിളങ്ങുന്നു എന്നൊക്കെയാണ് നമ്മുടെ ഭാവാർത്ഥത്തിൽ പറഞ്ഞിരിക്കണേ. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്. അതിൽ നിന്ന് ആരെന്ത് നേടാൻ ആഗ്രഹിക്കുന്നുവോ അത് ലഭിക്കും. അതേസമയം ഭഗവാനും ഭക്തന്മാരും സ്ഥിതി ചെയ്യുന്ന ആധ്യാത്മിക തലത്തിന് സ്വാഭാവികമായതാണ് ഇത്. ഒരു ഭൗതിക പ്രവർത്തനമല്ല ഭഗവത് സേവനം, സച്ചിദാനന്ദ പൂർണമായ ആധ്യാത്മ ലോകത്തിലെ ഘടകമാണ്. അപ്പം നമ്മള് ഭഗവാനോട് അത്ര ഭക്തി പുരസരം പെരുമാറുമ്പോൾ നമ്മളോടും ഭഗവാന് അതേ കാരുണ്യവും മമതയും ഉണ്ടായിരിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 30. അജിത് സുദുരാചാരോ ഭജതേ മാമന്യഭാക് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹിസ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്തതായാൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തൻ്റെ ദൃഢ വിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു എന്നാണ് ഇവിടെ പറയണേ. ഇത് ഏത് കഥയാണ് ഇവിടെ കൊടുത്തിരിക്കണെന്ന് പറയാൻ പറ്റുമോ? സ്ലൈഡില് ഒന്ന് പറഞ്ഞു നോക്കിയേ. അല്ല അല്ല അല്ല, ചൈതന്യ ചരിതാമൃതത്തിലുള്ള കഥയാണ്. ജഗായ് മതായി സഹോദരന്മാര് ആരെയാണ്? ചൈതന്യ മഹാപ്രഭു അവർക്ക് നേരെ എന്തെടുത്തു? സുദർശന ചക്രം എടുക്കുകയാണ് ചെയ്തത് അല്ലെ.
ഇവര് ചേട്ടനെ ദ്രോഹിക്കുന്നത് കണ്ടപ്പോള് സുദർശന ചക്രം എടുക്കുമ്പോ തടുക്കുകയാണ് ചെയ്യണം ഇവിടെ ബലരാമൻ. അങ്ങനെ അത് ആ കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത്യന്തം ഹീനമായൊരു എന്നിട്ട് അതിനുശേഷം ഈ ജഗായ്മതായി അതിന് ശേഷം നല്ല ഭക്തരായി തീർന്നു. അതാണ് അവിടെ കാരുണ്യ രൂപത്തിലാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. അതുകൊണ്ട് തടുക്കുകയാണ് ചെയ്യണത്. ഇത് അവരെ വധിക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മളിവരെ മാറ്റിയെടുക്കണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട്. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. ഇപ്പൊ നമ്മളെ ജീവിതത്തിന് വേണ്ടി പലതരത്തിലുള്ള ജോലികളെ, മൃഗങ്ങളെ, കോഴിയെ ഒക്കെ കശാപ്പ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം. പക്ഷെ അവര് ഭക്തിയോടുകൂടി അവര് വേറൊരു ജോലി അവർക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിനുള്ള കർമ്മമാണ് അവർ ചെയ്യുന്ന. ഹീനമായ കർമ്മമാണെങ്കിൽ പോലും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്താല് ഭഗവാൻ അത് ക്ഷമിക്കും എന്നാണ് പറയുക. അതാണ് ഇവിടെ പറയുന്നത്. അതിന്റെ ഭാവാർത്ഥം ഒന്ന് നോക്കാം നമുക്ക്. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ചിലപ്പോഴ് കൃഷ്ണാബോധസ്ഥനായ അഥവാ ഭക്തിയുത ഭഗവത് സേവന നിരതനായ ഒരു ജീവന് ആധ്യാത്മികമായ പ്രവൃത്തികളുണ്ട്. തന്റെ സ്വരൂപാവസ്ഥയിൽ ചെയ്യുന്നവയാണ് ഭക്തിപൂർവമുള്ള സേവനം എന്ന് പറയുന്നു. ചിലപ്പോൾ ബദ്ധാവസ്ഥയിലെ ചിലർ ഭക്തിപൂർവമുള്ള സേവനത്തിന് പകരം തൻ്റെ ധർമ്മം അനുസരിച്ചുള്ള പ്രവൃത്തി, കുലത്തൊഴില് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പൊ ശ്രീകൃഷ്ണാവബോധസ്ഥനായ ഒരു മനുഷ്യൻ സാമൂഹ്യമായോ രാഷ്ട്രീയമായോ ഹീനമായി ഗണിക്കപ്പെടുന്ന ഒരു പ്രവൃത്തി ചെയ്തെന്ന് വരാം. ആ ക്ഷണികമായ പതനം അയാളെ അനർഹനാക്കി കളയില്ല. ഒരു വ്യക്തി പതിതനായാലും ഉള്ളഴിഞ്ഞ് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം ഹൃദയസ്ഥനായ ഭഗവാൻ അയാളെ ശുദ്ധീകരിച്ച് മാപ്പ് നൽകുന്നു. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു യോഗിയെ പോലും ബാധിച്ചേക്കാവുന്ന വിധം കരുത്തുറ്റതാണ് ഈ ഭൗതികതയുടെ മാലിന്യം. അപ്പൊ അതുകൊണ്ട് ആദർശ മാർഗത്തിൽ നിന്ന് നൈമിഷികമായൊരു പതനം വല്ലപ്പോഴും ഉണ്ടാവുന്നതിന് ഭക്തനെ ആരും നിന്ദിക്കരുത്. ഇപ്പൊ അജാമിളന്റെ കഥ നമ്മൾ പറഞ്ഞതുപോലെ അജാമിളൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആണ് അങ്ങനെ ഒരു വേശ്യസ്ത്രീയുമായി അനുരാഗത്തിലാവുകയും അയാള് ഇത്ര ബ്രാഹ്മണ പുത്രനായിരുന്നു, ഭക്തനായിരുന്നു. പിന്നീട് തെറ്റുകൾ ചെയ്യാൻ തുടങ്ങി. എന്നിട്ടും ഭഗവാനെ വിളിച്ചപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ വിളി കേട്ടു. അത് ഒരിക്കൽ അടിതെറ്റിപ്പോയാലും ആധ്യാത്മികമായി ഉത്കൃഷ്ട നിലയിൽ തന്നെ ജീവിക്കാനുള്ള ഒരു അവസരം കൊടുക്കുകയും ചെയ്തു. അതാണ് മാതാജി മകന്റെ പേരല്ലേ മാതാജി വിളിച്ചത്? മകനെ അതെ നാരായണ എന്ന് വിളിച്ചപ്പോള് നമ്മൾ പറഞ്ഞു തന്ന കഥയാണല്ലോ അത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയാൻ നിൽക്കാത്തെ. നാരായണ എന്ന് വിളിച്ചപ്പോള് അത് നാരായണനെ വിളിച്ചു എന്നുള്ളതും ഭഗവാൻ കണക്കൂട്ടി. അങ്ങനെ ഭഗവാൻ എല്ലാം അറിയാം, പക്ഷെ അദ്ദേഹം നന്നാവാനുള്ള ഒരവസരം കൂടി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോ മരിക്കണില്ല അദ്ദേഹം. പിന്നെ രണ്ടാമത് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് വീണ്ടും ചെയ്ത തെറ്റുകളൊക്കെ പശ്ചാത്താപപൂർവം നിരസിച്ച് വേറെ വൈഷ്ണവൻ ഭക്തനായി തീർന്ന് അതിനുശേഷം ഭഗവാനിലേക്ക് ചേരുകയാണ് ചെയ്യണത്. അപ്പോൾ ഭക്തിപൂർവം സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ ചില ഹീന കൃത്യങ്ങൾ ചെയ്താൽ പോലും അവയെ ചന്ദ്രനിൽ കാണാവുന്ന കളങ്കം പോലെ മാത്രമേ കരുതേണ്ടതുള്ളൂ. ചന്ദ്രപ്രകാശത്തിന്റെ പ്രസരണത്തിന് തടസ്സമുണ്ടാകില്ല. ചന്ദ്രന്റെ ചന്ദ്രനിൽ കാണുന്ന ഒരു കളങ്കം പോലെ അത് മാഞ്ഞു പോകും എന്നാണ് പറയണത്. അങ്ങനെ തന്നെ സാധു ജനോചിതമായ മാർഗത്തിൽ നിന്ന് കാൽ തെറ്റൊന്ന് വഴുതിപ്പോയാൽ പോലും ഭക്തനെ നമ്മൾ ഒരിക്കലും നിന്ദിക്കരുത്. അതാണ് ആ ഒരു ശ്ലോകത്തിലൂടെ പറഞ്ഞത്. ഇവിടെ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വത് ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. എന്താണ് 31-ാമത്തെ? ഭക്തന് പതനം സംഭവിച്ചാലും വിശുദ്ധി നേടുന്നു എന്ന് തെളിയിക്കാണ് ഇവിടെ പറയണത്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വത് ശാന്തിം നിഗച്ഛതി.
കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന ശാശ്വതമായ ശാന്തി നേടുന്നു. ഇവിടെ ഏത് ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്? പ്രഹ്ലാദന്റെ പ്രഹ്ലാദന്റെ. ഇതെന്താ അവതാരമാണ്? നരസിംഹാവതാരം. നരസിംഹ അവതാരത്തില് ഹിരണ്യകശിപുവിനെ കൊന്ന് ദൂരെ വലിച്ചെറിഞ്ഞതിന് ശേഷം ആ ഉഗ്ര കോപം ശമിപ്പിക്കാനായിട്ട് ലക്ഷ്മി ദേവി പോലും പേടിച്ച് മാറി നിന്നപ്പോള് ദേവന്മാരൊക്കെ പറഞ്ഞു, പ്രഹ്ലാദനോട് നീ ചെല്ല്, ഭഗവാനെ ഒന്ന് ശമിപ്പിക്ക്. ബാക്കി ആർക്കും അവിടേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും ശക്തി ഉണ്ടായിരുന്നില്ല. അത്രയും പേടിച്ച ഒരു ഉഗ്രരൂപം. ഉഗ്രം വീരം മഹാവിഷ്ണു, അല്ലെ? ജ്വലന്തം സർവതോമുഖം. നമാമ്യഹം. അങ്ങനെ ഇരിക്കണ അതില് ഭക്തനായ പ്രഹ്ലാദന് യാതൊരു പേടിയും ഇല്ലാതെ ഭഗവാന്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, മാപ്പ് കൊടുക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ട് ശിശുവായ പ്രഹ്ലാദൻ ചെന്ന് അങ്ങനെ ആ ദേഷ്യം ശമിപ്പിക്കുന്ന സ്ലൈഡാണിത്. വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എൻ്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. എന്തുകൊണ്ടാണ്? ഭഗവാന് നേരിട്ട് പറഞ്ഞാൽ പോരെ? അർജുനനോട് പറയുന്നു, ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. അതെന്തായിരിക്കാം? ഭഗവാൻ നേരിട്ട് പറഞ്ഞാൽ മതി, എൻ്റെ ഭക്തന്മാരെ ഞാൻ രക്ഷിക്കും, അവർക്ക് ഒരിക്കലും നാശമുണ്ടാവില്ല. ഇവിടെ അർജുനനോട് പറയണ, കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്ന്. അതെന്തിനാ ഒരു വേറെ ഒരാളോട്, അർജുനനോട് പറഞ്ഞുകൊണ്ട് പറയിപ്പിക്കാൻ എന്താ കാരണം? അർജുനിലൂടെ നമുക്ക് തരുന്ന ഉപദേശമല്ലേ മാതാജി? അർജുനിലൂടെ നമുക്ക് എല്ലാവർക്കും തരുന്ന ഉപദേശം. അതാണ് ഇവിടെ എത്രയും പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം പറയണ, എൻ്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്ന് പറയാൻ എന്താ കാരണം? ഭഗവാന്റെ ഭക്തനല്ലേ? ഭക്തൻ. പ്പെടുവല്ലോ, അത് ഭഗവാൻ നടത്തി തരും. അതുകൊണ്ട് അതെ, ഭഗവാൻ ഇനി അഥവാ അത് മറന്നു പോയാലും ഭക്തൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അത് നിറവേറ്റും. അതുകൊണ്ടാണ് ഭക്തനോട് പറയണത്, നീ ഭഗവാന്റെ ഭക്തൻ പറഞ്ഞ വാക്കുകള് ഒരിക്കലും അന്വർത്ഥമാക്കില്ല. എവിടെ? അതിനൊരു ഉദാഹരണം നമ്മുടെ ഭാഗവതത്തിൽ എന്ന് പറയാൻ പറ്റുമോ? യെസ്, ഭീഷ്മര് ഒരു പ്രതിജ്ഞ ചെയ്തു, ഇന്ന് ഞാൻ ഭഗവാനെ കൊണ്ട് എന്തെടുപ്പിക്കും? ആയുധം എടുപ്പിക്കും എന്നൊരു പ്രതിജ്ഞ ചെയ്തിരുന്നു. അപ്പോഴാണ് ഭഗവാൻ ആയുധം എടുക്കില്ല എന്ന് തീർച്ച കൽപ്പിച്ചതാണ്. ഭഗവാന്റെ വാക്ക് ഭഗവാൻ അവിടെ മാറ്റി വെച്ചിട്ട് ഭക്തന്റെ വാക്ക് പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ട് രഥത്തിന്റെ ഒരു ചക്രം അവിടെ കിടന്നിരുന്ന് അതെടുത്ത് ആരടുത്തേക്ക് ചെന്നു? ഭീഷ്മരുടെ അടുത്തേക്ക് ചെന്നു. അതൊക്കെ ഭാഗവതത്തിലുള്ള എക്സാമ്പിളാണ്. അതായത് ഭക്തന് അത്രയും ഭഗവാന്റെ വാക്ക് ഭക്തന് വേണ്ടി മാറ്റാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഭഗവാൻ ബാക്കിയെല്ലാം കൊടുക്കും, ഭക്തി മാത്രം കൊടുക്കില്ല എന്ന് പറയുന്നത്? ഇടയ്ക്കിടയ്ക്ക് ഒരു ചോദ്യം ചോദിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു. ഇഷ്ടപ്പെടുന്നു മാതാജി, എന്നാലും ഞങ്ങൾക്ക് കൂടുതൽ അറിയുള്ളൂ, അറിയാത്ത കാര്യങ്ങൾ അറിയുള്ളൂ. ഞാനൊരു ടീച്ചറായിരുന്നു പണ്ടേ, അതുകൊണ്ടായിരിക്കും ഈ ചോദ്യങ്ങളോടൊക്കെ ഇത്ര ഇഷ്ടം. ഭക്തി നമ്മൾ ആർജിച്ചെടുക്കേണ്ടതല്ലേ മാതാജി? എന്താ ഞാൻ ചോദ്യം ചോദിച്ചത്? എന്താ? ഭഗവാൻ ഒരിക്കലും ഭക്തി കൊടുക്കില്ല. ഭക്തി കൊടുക്കില്ല എന്നല്ല, ഭക്തി അവസാനേ കൊടുക്കുള്ളൂ. ബാക്കിയുള്ള ഐശ്വര്യങ്ങളൊക്കെ തരും, പക്ഷെ ഭക്തി കൊടുക്കാനായിട്ട് വിഷമമാണ്. എന്തുകൊണ്ടായിരിക്കും? ഭക്തി സ്വയം ഉണ്ടാവേണ്ടതല്ലേ? ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ തന്നെ ഇതൊക്കെ കിട്ടുള്ളൂ. നമ്മൾക്കൊക്കെ നമ്മുടെ ഭക്തരൊന്നും ആയിട്ടില്ല. പ്രവൃത്തികളിലൂടെ നമ്മൾ ആർജിച്ചെടുക്കേണ്ടതല്ലേ ഭക്തി?
ഈ പ്രായമായപ്പോഴല്ലേ ഈ ഭക്തിയിലേക്ക് നമ്മൾ വന്നു എന്നൊരു ഉദാഹരണം മാതാജി. എന്തുകൊണ്ടാണ് അവസാനേ ഭഗവാന് അതൊന്നല്ല, നമ്മളെല്ലാവരും പ്രായമായിട്ടൊന്നല്ല ഭക്തി കിട്ടുക. ഇപ്പൊ ദേ പ്രഹ്ലാദ് മഹാരാജാവ് നോക്ക്, ശിശുവായിരുന്നു, അപ്പോഴാണ് ഭക്തി കൊടുത്തത്. ഭക്തി ഭക്തന് ഭഗവാനെ വിലക്ക് വാങ്ങാൻ കഴിയും. യെസ്, അതാണ്, ഭഗവാനെ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ അവര് സേവകനായി മാറേണ്ട പോലും അവസ്ഥ വരും. ഇപ്പൊ അർജുനന്റെ ഒരു തേരാളിയായി. ആരാണത്? അഖില ലോക ബ്രഹ്മാണ്ട നായകനായ ഭഗവാൻ ആരായി മാറി? അർജുനന്റെ തേരാളിയായി മാറി. അതായത് ഭക്തൻ പറയുന്നത് അനുസരിക്കേണ്ട ഒരവസ്ഥ ഭഗവാനിലേക്ക് എത്തും. അതുകൊണ്ടാണ് ഭക്തി ആണ് അവസാനം കൊടുക്കുക. ഹരേ കൃഷ്ണ. ഹരി ബോൾ മാതാജി. ഹരേ കൃഷ്ണ. അടുത്തത് അപ്പൊ നമുക്ക് നോക്കാം. 31 നമ്മ പറഞ്ഞ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എൻ്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അതായത് നീ ഉറപ്പിച്ച് പ്രഖ്യാപിച്ചോളൂ, അത് എന്തായാലും ഞാൻ നിറവേറ്റി കൊടുക്കും എന്നാണ് അവിടെ പറയണത്. അതുകൊണ്ടാണ് ഭക്തനായ അർജുനോട് പറയുന്നത്. ചിലരെങ്കിലും ഈ പ്രസ്താവന തെറ്റിദ്ധരിക്കാനിടയാണ്. 7-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, ദുഷ്കർമ്മങ്ങളിൽ ഏർപ്പെട്ട ഒരാൾക്ക് ഭക്തനാകാൻ കഴിയില്ലെന്ന്. ഭക്തി ഇല്ലാത്തവര് നല്ല ഗുണങ്ങളൊന്നും കാണുകയില്ല. അപ്പൊ ഹീനകൃത്യങ്ങൾ ചെയ്താൽ അവർക്ക് ഭക്തനാവാൻ സാധിക്കില്ല എന്ന് പറയണ. പക്ഷെ ഇതിലെന്താ പറയണ? ഭക്തന്റെ ഹൃദയത്തിലെ ഭൗതിക കൽമഷങ്ങൾ കുറേശ്ശെ നീങ്ങിപ്പോകാൻ പോലും ഭഗവാൻ സഹായിക്കും. നിരന്തരമായ ഭഗവത് ധ്യാനം കൊണ്ട് ആ ഭക്തനെ പരിശുദ്ധനാകുന്നു. ഉത്കൃഷ്ട നിലയിൽ നിന്ന് പതനം സംഭവിച്ചു പോകിയാൽ വീണ്ടും വിശുദ്ധി നേടുന്നതിന് ചില പ്രായശ്ചിത്ത ക്രിയകൾ വേദങ്ങളിൽ വിധിച്ചിട്ടുണ്ട്. അതൊന്നും ഭക്തന് ആവശ്യമില്ല. ഒരു പ്രായശ്ചിത്ത കഥകളും ചെയ്യേണ്ട കാര്യമില്ല. എന്ത് ചെയ്താൽ മതി? എന്താ ചെയ്യേണ്ടത്? ഭഗവാനിൽ ഭക്തി നാമം ജപിക്കാം. ഏതാണ് മഹാമന്ത്രം? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം നിലയ്ക്കാതെ തുടർന്ന് പോന്നാൽ മാത്രം മതിയാവും. നിലയ്ക്കാതെ തുടർന്ന് പോരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? കാലത്ത് അല്ലെ ബ്രഹ്മമുഹൂർത്തത്തില് നമ്മള് ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചു കഴിഞ്ഞാല് നമ്മുടെ നാവിൽ എപ്പോഴും ആ മന്ത്രം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് നാമ അപരാധങ്ങളൊന്നും ഇല്ലാതെ ചൊല്ലാൻ സാധിച്ചാല് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിലും അത് നാവില് ആ മന്ത്രം വരും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മ എന്തെങ്കിലും തെറ്റുകളെ അറിയാതെയോ അറിഞ്ഞോ ഒക്കെ ചെയ്താലും അതിനൊരു എന്ത് കിട്ടും? ഒരു ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഹരേ കൃഷ്ണ. അടുത്തത് 32. പാപയോനയാ സ്ത്രീയോ വൈശാസ്തദാ ശൂദ്രാസ്തേബി യാന്തിം പരാംഗതിം. എന്താ പറയുന്നത്? പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നത്. എന്തുകൊണ്ടാണ് അർജുനനെ പാർത്ഥ എന്ന് പേര് വരാൻ കാരണം? പൃഥ്വിയുടെ പുത്രൻ. പരമപദം പ്രാപിക്കും. പൃഥ്വി എന്ന് വെച്ചാൽ ഭൂമിയല്ലേ? ആണെങ്കിലും ആരായാലും ശൂദ്രനായാലും പരമപദത്തെ പ്രാപിക്കും. അതല്ല, പാർത്ഥാന്ന് പേര് വരാൻ എന്താ കാരണം? കുന്തി ദേവിയുടെ പുത്രനായതുകൊണ്ട്. പേരെന്താ? പുത്രൻ. പൃഥ്വി അല്ല, പൃഥ്വി എന്ന് വെച്ചാൽ ഭൂമിയാണ്. പൃഥ്വിയുടെ പുത്രനായതുകൊണ്ട് പാർത്ഥ. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അവർക്ക് പരമപദം പ്രാപിക്കാൻ സാധിക്കും. അതാണ് പറയണത്. അതുകൊണ്ട് പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏത് കുലത്തിൽ പിറന്നാലോ പുണ്യാത്മാക്കളെ ശുദ്ധാത്മാക്കളായ ബ്രാഹ്മണരായാലും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാൻ നിത്യവും ദുഃഖപൂർണമായി ലോകത്തെ പിറന്നവർ എൻ്റെ പ്രേമ ഭക്തി സേവന
നിരതനാകുന്നു എന്ന് 33-ാമത്തെ ശ്ലോകത്തിലും പറയുന്നു. അത് നോക്കാം നമുക്ക്. കിം പുനർബ്രഹ്മണ പുണ്യ ഭക്ത രാജർഷയസ്തദാ അനിത്യമസകം അസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? ഈ ലോകത്തിൽ പിറന്നവർ, അനിത്യവും ദുഃഖപൂർണവുമായ ഈ ലോകത്തിൽ പിറന്നവർ എൻ്റെ പ്രേമ ഭക്തി സേവന നിരതരായിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. യോഗ്യതയില്ലാത്ത വിഭാഗങ്ങൾ പോലും ഭഗവാന്റെ കാരുണ്യത്താൽ കൃഷ്ണനെ നേടുന്നു. വ്യത്യസ്ത വിഭാഗങ്ങളെ വേർതിരിവില്ല. ഭഗവത് സേവനത്തെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യമായ ഉച്ചനീചസ്ഥിതി ബാധകമല്ലെന്ന് കൃഷ്ണൻ വ്യക്തമാക്കുന്നു. ഭക്തി സേവനത്തിന്റെയും ശുദ്ധഭക്തരുടെയും ശക്തി സൂചിപ്പിക്കുന്നു. ശുദ്ധമായ, ഇതാണ് ജഗായ് മാതായുടെ തന്നെ പിന്നെ കാണിച്ചിരിക്കുന്നത്. അതായത് ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെയാണ്. ഭക്തി സേവനത്തിന്റെയും ശുദ്ധഭക്തരുടെയും ശക്തി സൂചിപ്പിക്കുന്നു. ശരണാഗതിയുടെ പ്രാധാന്യം. ഒരാൾ കൃഷ്ണനെ പൂർണ്ണമായി ശരണം പ്രാപിക്കണം. ആ നിലയിൽ ഭക്തന്മാർ ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടരാകുന്നു. യോഗികളുടെയും അതിശയിപ്പിക്കുന്നു. ഭക്തന് എത്രയും താഴ്ന്ന കുലത്തിൽ പിറന്നവനെയും ജീവിത മുക്താകർഷത്തിലേക്ക് എത്തിക്കാൻ, ഉത്കർഷത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ഉദാഹരണം, സ്ത്രീകൾ, വൈശ്യർ, ശൂദ്രർ, ഏത് നിലയിലുള്ളവരെയും ഉത്കർഷരാക്കാൻ സാധിക്കും. ഇനി 34. മന്മനാമവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. എന്താണ്? മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. ഭഗവത്ഗീതയില് എത്ര ശ്ലോകങ്ങളുണ്ട്? 700 ശ്ലോകങ്ങൾ. അതെ, അതില് 2 ശ്ലോകങ്ങളാണ് ഒരു വരി അതേപോലെ വന്നിരിക്കുന്നത്. 1865 മാതാജി. അതെ, 18-ാമത്തെ തന്നെ 18-ാമത്തെ അധ്യായത്തില് 65-ാമത്തെ ശ്ലോകവും ഇതുപോലെ 9-ലും 34-ലും ഒരുപോലെ ഒരുപോലെ ഒരു വരി വന്നിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഒരു വരിയും പകുതി അതുപോലെ തന്നെ. അതാണ് മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി. മറ്റതില് സത്യത്തെ പ്രതിജാനെ പ്രിയോസിമേ. അങ്ങനെയാണ് അതിലുള്ളത്. ഇതില് യുക്തൈവത്വമാത്മാനം മത്പരായണ എന്ന് കൊടുത്തിരിക്കണം. അപ്പൊ 700 ശ്ലോകങ്ങളിലുള്ളതില് 2 എണ്ണം മാത്രമാണ് ഒരേപോലെയുള്ള ഒരു വരികൾ വന്നിരിക്കുന്നത്. അപ്പൊ എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക, എന്നിൽ തന്നെ പൂർണ്ണമായും ഒഴുകിയിരിക്കുന്നുണ്ട്, നീ തീർച്ചയായും എന്നെ പ്രാപിക്കും എന്നാണ് ഭഗവാൻ ഉറപ്പ് കൊടുക്കുകയാണ്. മലിനമായി ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാവാൻ എന്തിനാ മാത്രമേ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധത്തോടെ. മറ്റു ഭയങ്ങളൊന്നുമില്ല. കൃഷ്ണാവബോധത്തിന് മാത്രമേ ഇതിന് സാധിക്കുള്ളൂ. മറ്റു ഭയങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പിച്ച് പറയാണ്. കൃഷ്ണൻ പരമസത്യമാണ്. അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും ആത്മാവും ഒന്നാണ്. നിരപേക്ഷനാണ് കൃഷ്ണൻ. ചൈതന്യ ചരിതാമൃതത്തിന് എഴുതിയ ഭാഷ്യം എഴുതിയ ടിപ്പണിയിലും ഇത് തന്നെ പറഞ്ഞിരിക്കുന്നു. ദേഹം, ദേഹി എന്നിവയിലൊന്നും ഭഗവാന് വ്യത്യാസമില്ല. അപ്പൊ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട് ചെയ്യാന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണ ആരാധനയ്ക്ക് ഉതകുന്ന ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ 100,000 കണക്കിനുണ്ട്. അവിടെ എല്ലാം ഭക്തി സേവനവും ഉണ്ട്. ഭഗവാൻ തന്നെ ഉപദേശിച്ച കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുക, ഭഗവാനെ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് 34-ാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. കൃഷ്ണനെ പറ്റി സുന്ദരമായൊരു കവിതയുണ്ട്. ദേവാരാധകരെ എല്ലാം മൂഢന്മാരാണെന്ന്, അവർക്കൊരിക്കലും കൃഷ്ണന്റേതായ അത്യുത്കൃഷ്ടോപഹാരം നേടാനാവില്ലെന്നും അതിൽ വ്യക്തമാക്കുന്നു. എപ്പോഴും കൃഷ്ണാവബോധത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരാളെ ശരിയായ സാധുവായി തന്നെ കരുതണം. ഭക്തന് ചേരാത്ത പ്രക്രിയകൾ യാദൃശ്യമായി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത്തരം പിഴകള് നാമജപത്തിലൂടെ ചുരുങ്ങി വരും. സംശയമന്യേ ഭക്തൻ തികച്ചും
പൂർണ്ണത നേടുകയും ചെയ്യും. അപ്പൊ മികവുറ്റ ഭക്തന് വീഴ്ച പറ്റുന്നത് എളുപ്പമല്ല. ഭക്തനെ വീഴ്ച പറ്റുന്നതിൽ നിന്നും ഭഗവാൻ തന്നെ സംരക്ഷിക്കും. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ ഭൗതിക ലോകത്തിലും അയാൾക്ക് സന്തുഷ്ടനായി ജീവിക്കാൻ സാധിക്കും. അവസാനം കൃഷ്ണന്റെ ഉപഹാരം നേടുകയും ചെയ്യാം. ഭഗവാൻ തന്നെ നമുക്ക് അതിനുള്ള സമ്മാനം വരെ നൽകും എന്നാണ് പറയുന്നത്. ഇതാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം 9-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം. ഹരേ കൃഷ്ണ. ഇനി എന്താ സ്ലൈഡ് ഒന്നും കൂടി കാണണോ? എല്ലാ സ്ലൈഡും? ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ ഈ ഒരു ഇതില്? ആദ്യം തുടങ്ങിയ സ്ലൈഡ് വേണമെങ്കിൽ കാണിക്കാം. ഇനി ശ്ലോകം ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടേ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തേക്കാം. ഹരേ കൃഷ്ണ. അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ നൽകിയ ഉത്തരങ്ങൾ ഇത് അധ്യായം 8-ലെ കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ പറയുന്ന അധ്യായം 9-ന്റെ അനന്യ ഭക്തി ഉണ്ടായിരിക്കണം എന്ന് അധ്യായം 8-ൽ പറഞ്ഞു. ഭക്തിയുടെ മേൽക്കോയ്മ, യോഗയുടെ ഏറ്റവും നല്ല രൂപമാണ് ഭക്തി എന്ന് അധ്യായം 8 ഉപസംഹരിക്കുന്നു. 9-ാം അധ്യായത്തില് അതീവ രഹസ്യമായ യോഗ ചെയ്യാൻ ആവശ്യമായ പ്രത്യയജ്ഞാനം നൽകുന്നു. 7-ഉം 9-ഉം ഒരേപോലെ സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. രാജവിദ്യ രാജഗുഹ്യ യോഗം എന്താണ്? കൃഷ്ണകഥാശ്രവണം, ഐശ്വര്യ ജ്ഞാന, ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അഭേദ ബന്ധം, ആരാധിക്കാവുന്നവരും ആരാധിക്കാത്തവരെയും കുറിച്ച് പറയുന്നു. ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ. കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വം. ഭഗവാൻ തന്നെ കൈപിടിച്ച് ഭക്തനെ ഗോലോക വൃന്ദാവനത്തിലേക്ക് നയിക്കും. പിന്നെ പറയണ് ശ്രവണത്തിന് പ്രാധാന്യം. ഐശ്വര്യജ്ഞാനം 4 തുടങ്ങി 10 വരെയുള്ളത് ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അചിന്ത്യ ഭേദ ബന്ധം. 11 തുടങ്ങി 15 വരെയുള്ളത് ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരെയും കുറിച്ച് പറയുന്ന ശ്ലോകങ്ങള്. 16 തുടങ്ങി 25 വരെയുള്ളത് ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ എന്ന് സൂചിപ്പിക്കുന്നു. 26 തുടങ്ങി 34 വരെയുള്ളത് കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്ന ശ്ലോകങ്ങളാണ്. എന്തുകൊണ്ടാണ് കൃഷ്ണകഥാശ്രവണത്തിനുള്ള യോഗ്യത എന്താണ്? അസൂയയില്ലായ്മ ഒരാളെ കൃഷ്ണനെ കുറിച്ചുള്ള രഹസ്യമായ അറിവ് കേൾക്കാൻ അനുവദിക്കുന്നു. അർജുനോട് പറയുന്നത് നിനക്ക് ഞാൻ പറഞ്ഞു തരണം കാരണം അനസൂയ, നിനക്ക് അസൂയയില്ല. അതുകൊണ്ടാണ് കൃഷ്ണകഥ അല്ലെങ്കിൽ ഈ വാണി നിനക്ക് കേൾപ്പിക്കണത്. അപ്പോ രഹസ്യമായ അറിവ് കേൾക്കാൻ അനുവദിക്കുന്നു. അവിശ്വാസം ഒരാളെ ജനനത്തിനും മരണത്തിനും പ്രേരിപ്പിക്കുന്നു. അപ്പൊ വിശ്വാസത്തോടെ അസൂയയില്ലാതെ ഭഗവാനെ കുറിച്ച് കേൾക്കണം. അടുത്തത് പ്രിയപ്പെട്ട അർജുന, ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അതാണ് 1-ാമത്തെ തന്നെ ശ്ലോകത്തിൽ പറയുന്നത്. ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് അതുകൊണ്ട് നീ മുക്തനാകും. അപ്പൊ എന്തൊക്കെയാണ്? അതീവ രഹസ്യതരം അതീവ രഹസ്യമാണ് 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 9-ാമത്തെ അധ്യായം അശുദ്ധമായ കലർപ്പില്ലാത്ത ഭക്തിയുമായി ഇടപെടുകയും ഭഗവാന്റെ മഹത്വങ്ങളെ ചിത്രീകരിക്കുകയും ചെയ്യുന്നു. ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യത എന്താണ്? അനസൂയവേ, അസൂയ പാടില്ല. അസൂയരഹിതനായ ശരിയായ ശ്രവണത്തിലൂടെ സ്വീകരിക്കാൻ സാധിക്കും. ഭൗതിക ജീവിതത്തിന്റെ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം. ഹരേ കൃഷ്ണ. അടുത്തത് നവവിധ ഭക്തി. നവവിധ ഭക്തികളെ കുറിച്ച് ഇത് പല പ്രാവശ്യവും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അതിനൊക്കെ എക്സാമ്പിള്. ശ്രവണം പരീക്ഷിത് മഹാരാജാവ്, കീർത്തനം
സുഖദേവ് ഗോസ്വാമി, സ്മരണം പ്രഹ്ലാദ് മഹാരാജാവ്, പാദസേവന ലക്ഷ്മി, അർച്ചനം പൃഥു മഹാരാജാവ്, വന്ദനം അക്രൂരൻ, ഹാസ്യം ഹനുമാൻ, സാഖ്യം അർജുനൻ, ആത്മനിവേദനം കലി മഹാരാജാവ്. ഇതൊക്കെ ശ്ലോകങ്ങളുടെ അർത്ഥങ്ങൾ കൊടുത്തിരിക്കണേണ്. അതീവ രഹസ്യമായ ജ്ഞാനം, അതാണ് രാജവിദ്യ, വിദ്യകളിൽ രാജാവ്. രാജഗുഹ്യം എന്ന് വെച്ചാൽ പരമരഹസ്യം. ഇവിടെ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു. മുമ്പ് ഉന്നയിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്നച്ചുരുക്കമാണ് 9-ാം അധ്യായം. അവിദ്യ, ബീജം, പാപം, പ്രാരാബ്ദം, കൂടം, അങ്ങനെയൊക്കെ വരുന്നത് തെറ്റുകള്, പാപങ്ങള്. ധർമ്മത്തിന്റെ പരിപൂർണത, സുസുഖം, അവ്യയം. അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ എന്താണെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ധർമ്മത്തിന്റെ പരിപൂർണത ഉണ്ടാവും, സുസുഖം, സന്തോഷത്തോടെ ആയിരിക്കും, ശാശ്വതമായിരിക്കും. അതിന് വേണ്ടത് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. ഇനി നമുക്ക് ശ്ലോകം നോക്കിയാലോ. എല്ലാത്തിന്റെ ഇത് അറിയണേന്ന് തോന്നുന്നു അല്ലെ. ഏതെങ്കിലും ഇതിന്റെ ശ്ലോകത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വല്ലവരും വിട്ടുപോയിട്ടുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ. ഭജതേ മാമന്യഭാഗ് സാധുരേവ സമന്തവ്യ. അതിന്റെ മലയാളം എന്താ ശരിക്ക് പറയാണെച്ചാല്? എന്താണ് മാതാജി? ഭജതേ മാമന്യഭാഗ് സാധുരേവ, 30-ാമത്തെ ശ്ലോകേ. സാധുരേവ 30-ാമത്തെ അല്ലെ. സാധുരേവ എന്ന് വെച്ചാല് സാധുരേവ സാധു തന്നെ, അതായത് ശ്രേഷ്ഠൻ തന്നെയാണ്. ഇവിടെ പറയുന്ന സാധു ഏവ, സാധു ആണെന്ന് തന്നെ. ഇവിടെ ഭാവാർത്ഥത്തിൽ അത് ശരിക്കും കൊടുത്തിട്ടുണ്ട്. പേജ് നമ്പർ 516 അന്ത പേജ് നമ്പറിലെ സാധുരേവ, സാധു തന്നെ. പിന്നെ ഭജതേ മാമന്യഭാഗ് എന്ന് വെച്ചാലോ? ഭജതേ മാമന്യഭാഗ്, അനന്യഭാഗ്, മാം അനന്യ അല്ലെ? അനന്യഭാഗ്, എന്നെ തന്നെ, മറ്റ് ദേവന്മാരെ ഒന്നും പൂജിക്കാതെ എന്നെ തന്നെ, മാം അനന്യഭാഗ്. ഇതെല്ലാം ഭാവാർത്ഥം ഒന്ന് നല്ലോണം വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഭാഗത്തില് എവിടെയെങ്കിലും അത് ഒന്നും കൂടി വിശദാക്കി കൊടുത്തിട്ടുണ്ടാവും. അർത്ഥത്തിൽ ആദ്യം നോക്കുക, അതിനുശേഷം ഭാവാർത്ഥത്തിൽ നോക്കുക. വേറെ ഒന്നും ചിന്തിക്കാതെ മറ്റു ദേവന്മാരെ ആരാധിക്കാതെ. നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീ ഗുരുദേവ് കി ജയ്, നിത്തായി ഗൗര